ഈ ഒരു ഗ്ലാസ് എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഇതെങ്ങനെയുണ്ട്? ഇത് അടിപൊളിയാണോ? അപ്പോൾ ഇതുപോലുള്ള സൺഗ്ലാസുകൾക്ക് 50-80% ഓഫറുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള ബ്രാൻഡഡ് ആയ കമ്പനീൻ്റെ സൺഗ്ലാസസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഗ്ലാസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പവർ ഗ്ലാസ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരേ ടൈമിൽ തന്നെ സൺഗ്ലാസ് ആയിട്ടും ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണെന്നല്ലേ? അപ്പോൾ ഇതേപോലെ ഈസി ആയിട്ട് ഇങ്ങനെ റിമൂവ് ചെയ്യാനും അതേപോലെ തന്നെ ഫിക്സ് ചെയ്യാനും നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ കഴിഞ്ഞിട്ടില്ല വാ. അപ്പോൾ ഈ ഒരു പവർ ഗ്ലാസ്സിന് ഉപയോഗിക്കാൻ പറ്റിയ 5 ഡിഫറെൻറ്റ് ഗ്ലാസസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് കളർ നമ്മൾ യൂസ് ചെയ്യുന്നത് ഡേ ടൈമിൽ സൺഗ്ലാസ് ആയിട്ട് ഉപയോഗിക്കാനാണ്. അതുപോലെ തന്നെ ഈ യെല്ലോ കളർ വരുന്നത് നമ്മൾ നൈറ്റ് ഡ്രൈവ് ഒക്കെ ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഈ ഒരു ബ്ലൂവും ബ്രൗണൊക്കെ നമുക്ക് ബീച്ചിലൊക്കെ പോകുന്ന സമയത്ത് യൂസ് ചെയ്യാം. മൊബൈൽ ഫോണും ലാപ്ടോപ്പൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതേപോലെ ബ്ലൂ റേ പ്രൊട്ടക്ഷനുള്ള കോൺടാക്ട് ഗ്ലാസ്സുകളൊക്കെ ഇവിടെ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഓഫറുകളൊക്കെ ആയിട്ട് ഞാനിപ്പോൾ ഉള്ളത് ഇബിൻസിന ഒപ്റ്റിക്കൽസിൻ്റെ ഏറ്റവും പുതിയ ബ്രാഞ്ചായ ട്യൂബ്ലി ബ്രാഞ്ചിലാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ ഇനോഗ്രേഷൻ ഇന്നായിരുന്നു, അതായത് ഫെബ്രുവരി 9-ന്. അപ്പോൾ ഈ ഒരു ഇനോഗ്രേഷനോട് പ്രമാണിച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ ഓഫറുകൾ ലഭ്യമാകുന്നത്. അപ്പോൾ ഈ ഒരു ഓഫർ ഫെബ്രുവരി 9 മുതൽ 16 വരെ മാത്രമായിരിക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ സ്പെക്സ് ഒന്നും വെക്കാത്തവരാണെങ്കിലും ഇടയ്ക്കൊക്കെ ഒരു ഐ ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇവിടെ ഫ്രീ ആയിട്ട് ഐ ചെക്കപ്പും ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഈ ഓഫറൊക്കെ ഉള്ളത് ഇവരുടെ ട്യൂബ്ലി ബ്രാഞ്ചിൽ മാത്രമല്ല, ഇവർക്ക് ഇതുകൂടാണ്ട് റിഫ, ഹമ്മാടൗൺ, അറാദ്, ഹിദ്, ലുലു, ബുക്വാറ. അപ്പോൾ ഈ ഓഫറുകളെല്ലാം ഇവരുടെ എല്ലാ ബ്രാഞ്ചിലും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ട്യൂബ്ലിയിലുള്ള അലഹലി സൂപ്പർ മാർക്കറ്റിൻ്റെ അടുത്തായിട്ടാണ് ഇബിൻസിന ഒപ്റ്റിക്കൽസ്. ഇവരൊക്കെ ഫെബ്രുവരി 16 വരെ മാത്രമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇതുപോലുള്ള ഓഫേഴ്സൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ സൈനിങ് ബൈ സാലിഹ സുദ്ദീഖ്.